हरे कृष्ण हरे कृष्णा। प्रणाम माता जी। प्रणाम माता जी। हरे कृष्ण माता जी प्रणाम। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे हरे। हरे। ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 11 വിശ്വരൂപ ദർശനം അല്ലെ. അധ്യായം 11 വിശ്വരൂപം. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. വിശ്വരൂപം ഇന്ന് 11ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഇപ്പൊ നമ്മളിന്ന് ഓറിയന്റേഷൻ ക്ലാസ് അടക്കം 12 ദിവസമായി നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ട് അല്ലെ. അറിഞ്ഞു എല്ലാവരും 12 ദിവസമായി. അറിഞ്ഞില്ല അല്ലെ. ഓരോ ദിവസം ഇങ്ങനെ പോയി ഇപ്പൊ 11ാമത്തെ അധ്യായത്തിൽ എത്തി നിൽക്കാണ് നമ്മള്. വിശ്വരൂപം ഭഗവാന്റെ വിശ്വരൂപാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോണ. നല്ലൊരു അധ്യായാണ്. ഭയങ്കര ഇഷ്ടാവുന്ന ഒരു അധ്യായാണ് എല്ലാവർക്കും വിശ്വരൂപം. എനിക്കറിയില്ല നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, പൊതുവെ അങ്ങനെ പറയാം. അപ്പൊ നമ്മള് ഇന്നലെ 10ാമത്തെ അധ്യായം വിഭൂതിയെ കുറിച്ച് നമ്മൾ കണ്ടു അല്ലെ. എന്തൊക്കെയാണ് ഭഗവാന്റെ വിഭൂതികൾ? കുറേ വിഭൂതികൾ ഭഗവാൻ പറഞ്ഞു തന്നു. അതായത് അതിന് മുന്നത്തെ അധ്യായത്തില് പറഞ്ഞോ. സകല ഐശ്വര്യങ്ങളും ശക്തികളും ഭഗവാന്റെ വിഭൂതികളാണെന്നോ ഇന്നലെ പറഞ്ഞു തന്നു അല്ലെ. അതായത് ഭഗവാൻ അതിന് മുന്നത്തെ അധ്യായത്തിൽ പറഞ്ഞു ഏത് സമയത്തും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കണം, ഭഗവാൻ ഓർക്കണം എന്ന് പറഞ്ഞു. ഓർക്കാനുള്ള കുറെ കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തന്നത് അല്ലെ. ഇപ്പൊ നമ്മള് സിംഹത്തിനെ കണ്ടാൽ നമുക്ക് ഇനി ആരും ഓർമ്മ വരും? ഭഗവാൻ ഓർക്കാൻ അല്ലെ. മയിലിനെ കണ്ടാൽ നമുക്ക് ആരോർക്കും? ഭഗവാൻ ഓർക്കും. സൺഫ്ലവർ കണ്ട ഓർക്കും. കുയിലിനെ കണ്ടാൽ കുയിലിന്റെ പാട്ട് കേട്ടാൽ നമ്മൾ ഓർക്കും. അപ്പൊ നമുക്ക് മനസ്സിലാവാവുന്ന രീതിയിൽ നമ്മളെ ചുറ്റുമുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ നമുക്ക് ഇതൊക്കെ കാണുമ്പോ നമുക്ക് ആരെ ഓർക്കാൻ സാധിക്കും? ഭഗവാൻ ഓർക്കാനായിട്ട് സാധിക്കും. പിന്നെ അത് കൂടാതെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായിട്ടുള്ള 4 ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു. ഭഗവത്ഗീത ഏതൊക്കെയാണ് ആ 4 ശ്ലോകങ്ങൾ കണ്ടത്? ഏതൊക്കെയാണ് ആ ശ്ലോകങ്ങള്? 8, 9, 10. ഭൗതിക ആധ്യാത്മിക ലോകത്തിന്റെ ഉറവിടം. പിന്നെ ഒന്നാമത്തെ 4 ശ്ലോകങ്ങൾ എന്തൊക്കെയാ പറഞ്ഞതില്? ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഭഗവാനാണ്. ശുദ്ധഭക്തന്മാർ എല്ലായ്പ്പോഴും ഭഗവാനെ മാത്രം സ്മരിക്കും. എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണെന്ന് പറഞ്ഞു. ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. അതാണ് ആദ്യത്തിൽ പറഞ്ഞത് അല്ലെ. നമ്മള് രണ്ടാമത്തിൽ എന്ത് പറഞ്ഞു? ഭക്തന്മാർ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? തമ്മിൽ കാണുമ്പോ എപ്പോഴും ഭഗവാനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അവർക്ക് എന്ത് സാധിക്കും? അവര് അതിൽ ആനന്ദം അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നു അല്ലെ. പിന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ഭക്തിയോട് കൂടി ഭഗവാനെ ആരാധിക്കുന്നവർക്ക് അതിന് വേണ്ട ബുദ്ധിവിശേഷം ബുദ്ധി ഭഗവാൻ നൽകുന്നു പറഞ്ഞു. പിന്നെ അവരുടെ ഉള്ളിലെ ഭഗവാൻ എന്ത് ചെയ്യാണ്? അജ്ഞാനം മാറ്റി ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുന്നു പറഞ്ഞു അല്ലെ. അതാണ് 4 ശ്ലോകങ്ങള് നമ്മൾ കണ്ടത്. അപ്പൊ അത് കേട്ടപ്പോ ഭഗവാനെ അർജുനൻ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? ഈ 4 ശ്ലോകങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്തതിന് ശേഷം അർജുനൻ പിന്നെ ഭഗവാനെ എങ്ങനെയാ വിശേഷിപ്പിക്കുന്നത്? പരംബ്രഹ്മം പരംധാമം പവിത്രം പരമം ഭവാൻ അല്ലെ. അങ്ങനെയാണ് ആര് പറയുന്നത്? പിന്നെ അർജുനൻ പറയുന്നത് ഭഗവാനെ കുറിച്ച്. അപ്പോ നമ്മള് ഇന്നലെ 10ാമത്തെ അധ്യായം കണ്ടു. ഇന്ന് നമുക്ക് പിന്നെ വിശ്വരൂപം 11ാമത്തെ അധ്യായത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓക്കെ അല്ലേ എല്ലാവരും? ഇന്നലത്തെ അധ്യായം മനസ്സിലായോ നിങ്ങൾക്ക്? ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ സാധിച്ചോ? എന്ത് മാതാജി? ഒന്നും മനസ്സിലായില്ല. ഇന്നലെ ക്ലാസ് കേട്ടിട്ടില്ലല്ലോ. ഇന്നലെ ഉണ്ടായിരുന്നില്ലല്ലേ മാതാജി? ക്ലാസ് കേറിയായിരുന്നു, പക്ഷെങ്കില് ഒന്നും കേൾക്കാൻ പറ്റിയില്ല. കേട്ടോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 11 വിശ്വരൂപം. ഇതാണ് ഭഗവാന്റെ വിശ്വരൂപം. കണ്ടോ? നമ്മള് ഇപ്പൊ ഇത്രയും പറഞ്ഞ എല്ലാ ദേവീ ദേവതകൾ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് ഭഗവാൻ ഈ കാണിച്ചിരിക്കുന്നത്.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംചിതം യത്തോ യക്തം വജസ്തേന മോഹോയം വികതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, നിനക്ക് ഇനിയും ഞാൻ ശ്രേഷ്ഠമായിട്ടുള്ള ഉത്തമമായിട്ടുള്ള ഉപദേശങ്ങൾ ഇനിയും തരാം, ഞാൻ നിനക്ക് തരാം. ഇത് നേരത്തെ പറഞ്ഞതിനേക്കാളും ഉത്തമമാണെന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ പിന്നെയും അർജുനന് ഉപദേശം കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ അർജുനൻ പറയാണ്, പരമഗുഹ്യങ്ങളായ ഈ പരമരഹസ്യങ്ങളായ ഈ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയിട്ടുള്ള ഈ ഉപദേശങ്ങളൊക്കെ കേട്ടപ്പോ എന്റെ വ്യാമോഹങ്ങളൊക്കെ മാറി. അർജുനന്റെ എല്ലാ തരത്തിലുള്ള തെറ്റിദ്ധാരണകളും മാറിക്കിട്ടി, അർജുനന്റെ മാറി എന്നാണ് പറയുന്നത് ഇവിടെ. അപ്പൊ ഭഗവാൻ ആരാണെന്നുള്ളത് അർജുനന് വ്യക്തമായിട്ട് മനസ്സിലായി. ഇപ്പോ അർജുനന്റെ എല്ലാ തരത്തിലുള്ള വ്യാമോഹങ്ങളും അർജുനന്റെ മാറി. പിന്നെന്താ പറയുന്നത്, ഏവമേതത്യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരംപൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടത്തെ യഥാർത്ഥ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട്, അങ്ങ് ഇപ്പൊ പറഞ്ഞു അങ്ങയുടെ യഥാർത്ഥ സ്ഥിതി ഏതാണ്? കൃഷ്ണനാണ്. ഭഗവാൻ ഇന്നലെ പറഞ്ഞല്ലേ, നാരായണൻ, കൃഷ്ണനിൽ നിന്നാണ് ആര് വരുന്നത്? നാരായണൻ വരുന്നത്. ഈ നാരായണനിൽ നിന്നാണ് ബ്രഹ്മാവും ഇന്ദ്രനും പിന്നെ എല്ലാ ദേവന്മാരും നമ്മൾ വന്നതെന്ന്. അപ്പോ അങ്ങയുടെ യഥാർത്ഥ സ്ഥിതി എന്ന് പറഞ്ഞത് ആരാണ്? കൃഷ്ണനാണ്. അപ്പൊ അങ്ങ് പറഞ്ഞ യഥാർത്ഥ സ്ഥിതിയിലാണ് ഇപ്പൊ അങ്ങ് എന്റെ മുന്നിൽ നിൽക്കുന്നത്. ഭഗവാൻ എങ്ങനെയാണ് ഭഗവാൻ ഇപ്പൊ അർജുന്റെ മുന്നില്? കൃഷ്ണനായിട്ടാണുള്ളത് അല്ലെ. അപ്പൊ അത് എനിക്ക് മനസ്സിലായെങ്കിലും അങ്ങയെ ഞാൻ കാണുന്നെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും ഈ വിശ്വത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഭഗവാൻ ലാസ്റ്റ് പറഞ്ഞെന്താണ്, എന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പറഞ്ഞു. അപ്പൊ അർജുനൻ പറയാണ്, അതെങ്ങനെയാണെന്ന് കാണാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് ആ രൂപം കാണണമെന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത് ഭഗവാനോട്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, അർജുന, നീ പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ ഈ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ എന്നാണ് ആര് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പോ ഈ ഭഗവാന്റെ ഈ വിശ്വരൂപത്തിന് മറ്റുള്ള രൂപങ്ങളിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് ഇപ്പൊ നമ്മള് ഭാഗവതത്തിൽ നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എല്ലാ വിസ്തരണങ്ങളും എവിടെ ഉണ്ടെന്ന് പറഞ്ഞു? വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ് നമ്മൾ കണ്ടു. ഓർമ്മയുണ്ടോ? ഇപ്പൊ തന്നെ പറഞ്ഞത് നമ്മള് ഓർമ്മ വന്നോ? കേട്ടോ? ഹരേ കൃഷ്ണ. ആരും ഉണ്ടായിരുന്നില്ല? ഹരേ കൃഷ്ണ. കേട്ടു. അപ്പൊ നമ്മൾ അതിൽ എന്താ പറഞ്ഞത്? ഇപ്പൊ ഭാഗവതം ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എവിടെ ഉണ്ടെന്ന് പറഞ്ഞു? വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഈ നമ്മുടെ വിശ്വരൂപത്തിന്റെ പ്രത്യേകത, ഈ വിശ്വരൂപം എന്ന് പറയുന്നത് എന്തല്ല, അത് വൈകുണ്ഠ ലോകത്തിൽ ഇല്ല. വിശ്വരൂപം അത് ഭഗവാൻ അർജുനൻ ആഗ്രഹം പ്രകടിപ്പിച്ചു, അർജുനൻ അത് കാണിച്ചു കൊടുത്തു എന്നല്ലാതെ വിശ്വരൂപം എന്തില്ല, സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതല്ല. അപ്പൊ ഭഗവാന്റെ ബാക്കി എല്ലാ അവതാരങ്ങളും എവിടെയുണ്ട്? വൈകുണ്ഠ ലോകങ്ങളില്. ലോകങ്ങൾ എന്നാ പറയണത്, അതായത് ഓരോരുത്തർക്കും എന്തുണ്ട്? ഓരോ ലോകങ്ങളുണ്ട്. പാർത്ഥസാരഥിക്ക് ഒരു ലോകമുണ്ട്, വാസുദേവൻ ഒരു ലോകമുണ്ട്, പിന്നെ അതുപോലെ തന്നെ വാമനൻ ഒരു ലോകമുണ്ട്, പിന്നെ ദ്വാരക, അതായത് ഭഗവാന്റെ ഓരോ അവതാരങ്ങൾ ഓരോരുത്തരുടെ പേര്, മാധവനായാം കേശവനാകാം, എല്ലാവർക്കും എന്തുണ്ട്? ഓരോരോ ലോകങ്ങളുണ്ട്. പക്ഷെ ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറഞ്ഞാല്
ഈ ഭൗതിക പ്രകൃതിയിലാണിത്. ഭഗവാൻ എവിടെ കാണിച്ചത്? ഭൗതിക ലോകത്തിലാണ് ഈ വിശ്വരൂപം കാണിച്ചത്. അതായത് ഭഗവാനിലെ മനസ്സിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ വിശ്വരൂപം കാണിക്കുന്നത്. അത് അർജുനൻ ആഗ്രഹം പ്രകടിപ്പിച്ചു, അർജുനൻ അത് കാണിച്ചു കൊടുത്തു, അത് കണ്ടു, അത് കഴിഞ്ഞു. ഒരു സ്വപ്നം കണ്ട പോലെ അത് കണ്ടു, അത് കഴിഞ്ഞു. അല്ലാതെ ആ വിശ്വരൂപം പിന്നെന്തില്ല, നിലനിൽക്കുന്നതല്ല. ബാക്കിയുള്ള ഭഗവാന്റെ അവതാരങ്ങളെല്ലാം തന്നെ പരവ്യോമത്തിൽ വൈകുണ്ഠ ലോകത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പക്ഷെ വിശ്വരൂപം അങ്ങനെയുള്ളതല്ല. വിശ്വരൂപം അത് കാണിച്ചു, അത് കണ്ടു, അത് കഴിഞ്ഞു, തീർന്നു. പിന്നെ രണ്ടാമത് വിശ്വരൂപം ഇല്ല അവിടെ. മറ്റുള്ള അവതാരങ്ങൾ അങ്ങനെയല്ല എന്നുള്ളതും കൂടി നമുക്കതിൽ പറയുന്നുണ്ട്. പിന്നെ അടുത്തത് എന്താ പറയണത്? ഭഗവാൻ പറയുന്നു, നത്തു മാം ശക്യസേ ദ്രഷ്ടും മാനേ നൈവാസോ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വര്യം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളു. അപ്പൊ നിനക്ക് എന്താണ്? നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട് നിനക്ക് എന്നെ കാണാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ നിനക്ക് എന്ത് നൽകാം? ദിവ്യ ചക്ഷുസുകൾ നൽകാം, ദിവ്യമായിട്ടുള്ള നേത്രങ്ങൾ നൽകാണ്. ആ നേത്രങ്ങൾ കൊണ്ടാണ് നിനക്ക് എന്ത് സാധിക്കുള്ളൂ? കാണാൻ, എന്റെ വിഭൂതികളെ കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോ ഭഗവാൻ പറയാണ് അർജുനനോട് ദിവ്യ ചക്ഷുസ് കൊടുക്കാണ്. അപ്പൊ സാധാരണ നമുക്കറിയാലോ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനെയും കാണാൻ നമുക്ക് സാധിക്കില്ല. നമ്മള് ഓരോ യന്ത്രങ്ങളുടെ സഹായത്തെയാണ് ഇതൊക്കെ കാണുന്നത്. ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞൊരു ആപ്പിള് ഒരു സൈഡ് മുറിച്ച് വെച്ചിരിക്കുകയാണ്, അത് കടിച്ചു വെച്ചിരിക്കുക. പക്ഷെ നമുക്ക് നമ്മളെ മുന്നിൽ ഒരു കണ്ണാടി വെച്ചിട്ട് അതിൽ കൂടെ നമ്മൾക്ക് നോക്കുമ്പോൾ അത് ഫുള്ള് ഒരു ആപ്പിൾ ആണെന്ന് തോന്നാം. അതെന്താണ്? നമ്മുടെ ഇന്ദ്രിയത്തിന്റെ അപൂർണതയാണ് ഇതെല്ലാം. ഇവിടെ ഇനി അടുത്തത് ഭഗവാൻ എന്താ ഭാവത്തിൽ പറയുന്നത്? ഉത്തമ ഭക്തർ വിശ്വരൂപം ആഗ്രഹിക്കുന്നില്ല. വിശ്വരൂപ ദർശനം ഒരു ഉത്തമ ഭക്തൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകളെ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ഒരു ഭക്തൻ ഒരിക്കലും എന്താഗ്രഹിക്കാറില്ല? ഭഗവാന്റെ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കാറില്ല. ഭക്തന് എപ്പോഴും ഏത് രൂപ ഇഷ്ടം? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തിലാണ് ഭക്തന്മാർക്ക് ഇഷ്ടം. ഭഗവാന്റെ ആ ഓടക്കുഴൽ വലിച്ചു നിൽക്കുന്ന ആ രൂപമാണ് ഭക്തന്മാർക്ക് ഇഷ്ടം. പക്ഷേ ഇവിടെ അർജുനൻ എന്തിനാണ് ഭഗവാനോട് ആ വിശ്വരൂപം കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്? ഭഗവാന്റെ പ്രസ്താവനകളെ സാധൂകരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതായത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല, അത് മനസ്സിലാക്കി തരാൻ സൈദ്ധാന്തികമായിട്ടോ ദാർശനികമായിട്ടോ അല്ല. ഭഗവാൻ യഥാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഭാവിയിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി കൂടിയാണ് ആര് ആഗ്രഹം പ്രകടിപ്പിച്ചത്? അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചത്. ഇനി ആ വിശ്വരൂപത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ സഞ്ജയനാണ് പറയുന്നത് ഭഗവാന്റെ കണ്ട ആ വിശ്വരൂപത്തെ കുറിച്ച്, അർജുനൻ കണ്ട വിശ്വരൂപത്തെ കുറിച്ച് സഞ്ജയനാണ് വർണ്ണിക്കുന്നത്. പറയുന്നു, സഞ്ജയൻ പറയാണ്, അനേക ഭക്ത നയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാദ്യതായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തില് എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അപ്പോ അർജുനൻ കണ്ട ആ വിശ്വരൂപത്തെ കുറിച്ച് ആരാ പറയുന്നത്? ഇവിടെ സഞ്ജയൻ പറഞ്ഞു കൊടുക്കണം. ആർക്കാ പറഞ്ഞു കൊടുക്കുന്നത്? സഞ്ജയൻ ആർക്ക് ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ സഞ്ജയൻ പറയാണ്, ആ വിശ്വവ്യാപ്തമായ രൂപത്തില് എണ്ണമറ്റ മുഖങ്ങള് കണ്ണുകള് എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങള് ഒക്കെ ആര് കണ്ടു? അർജുനൻ കണ്ടു. അനേകം ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ ആ രൂപത്തെ കുറിച്ച് പറയാണ്, എണ്ണമറ്റ മുഖങ്ങൾ ഉണ്ടായിരുന്നു, കണ്ണുകൾ ഉണ്ടായിരുന്നു, അത്ഭുത ദൃശ്യമാണ് അർജുനൻ കണ്ടത്. അനേകം ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായിട്ടുള്ള രൂപം, അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, ദിവ്യങ്ങളായിട്ടുള്ള പുഷ്പമാല്യങ്ങൾ അണിഞ്ഞിട്ടുണ്ട്, വസ്ത്രങ്ങൾ അണിഞ്ഞിട്ടുണ്ട്, ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിട്ടുണ്ട്, അത്ഭുതാവഹമായിട്ടുള്ള തേജോമയമായിട്ടുള്ള തേജസ്സുറ്റതും അമേയമായിട്ടുള്ളതും അങ്ങനെ
എന്താ പറയുന്നത്, സർവവ്യാപ്തവുമായിട്ടാണ് എന്ത് പറയുന്നത്, ഭഗവാന്റെ ഈ വിശ്വരൂപത്തെ കുറിച്ച് ആര് പറയുന്നത്, സഞ്ജയൻ പറയുന്നത്. ഇനി സഞ്ജയൻ ആ വിശ്വരൂപത്തെ ഇത്രയും വർണ്ണിച്ചിട്ടും സഞ്ജയൻ അത് ധൃതരാഷ്ട്രോട് പറഞ്ഞ് ഫലിപ്പിക്കാൻ സാധിക്കുന്നില്ല. ധൃതരാഷ്ട്ര അന്ധനാണ്. അപ്പൊ ധൃതരാഷ്ട്രോട് താൻ കണ്ട ആ വിശ്വരൂപത്തെ കുറിച്ച് അത്ഭുതത്തോടു കൂടിയാണ് ആര് പറയുന്നത്, സഞ്ജയൻ പറഞ്ഞത്. അപ്പൊ അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അദ്ദേഹം എന്താ പറയുന്നത് ഇവിടെ, ദിവി സൂര്യസഹസ്രസ്യ ഭവത്യുകാപദ്യുതിത യദീഭാസത്രിസ്യാസ്യാസ്യാദ്ഭാസസ്തസ്യ മഹാത്മനഃ. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പോ ആ ധൃതരാഷ്ട്രം സംബന്ധിച്ച് ധൃതരാഷ്ട്രന്റെ മനസ്സിൽ ആ വിശ്വരൂപത്തിന്റെ ഒരു ചിത്രം ഉണ്ടാക്കി കൊടുക്കാണ് ആര്, സഞ്ജയൻ. എന്താ പറയണത്, 1000 സൂര്യന്മാര് ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രകാശത്തിനോട് തുല്യമായിട്ട്, അത് ഒരു സൂര്യൻ ഉദിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രകാശം തന്നെ ഇത്രയാണ്. അപ്പൊ 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രകാശം എത്രയാണോ അതിന് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായിട്ടുള്ള ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അത് ധൃതരാഷ്ട്ര മനസ്സില് ആ ഒരു പിക്ചർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആര് പറയാണ്, സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്. ഇനി അർജുനൻ പറയാണ്. എന്താണ് അർജുനൻ പറയുന്നത്, അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാസ്തഥാ ഭൂത വിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്തം ഋഷീം ച സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും ഞാൻ മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട് പറയാണ്, അവിടുത്തെ ശരീരത്തില്, ഭഗവാന്റെ ശരീരത്തില് സകല ദേവന്മാരെയും ഞാൻ കാണാണ്. എനിക്ക് എല്ലാ ദേവന്മാരെയും കാണാൻ സാധിക്കുകയാണ്. അങ്ങയുടെ ശരീരത്തില് എല്ലാ ജീവജാലങ്ങളെയും കാണാൻ സാധിക്കുകയാണ്. പിന്നെ താമരപ്പൂവില് വാണരുളുന്ന ബ്രഹ്മദേവനെ കാണുന്നു, മഹാദേവൻ ശിവനെ കാണുന്നു, ഋഷികളെ കാണുന്നു, ദിവ്യ സർപ്പഗണങ്ങളെ എല്ലാവരും ആരില് കാണാണ്, ഭഗവാനില് കാണാണ്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാവരും ഇപ്പൊ അർജുനൻ എവിടെ കാണാണ്, ഭഗവാന്റെ ആ ശരീരത്തിൽ കാണുന്നതായിട്ട് അർജുനൻ ഭഗവാനോട് പറയാണ്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ അനേക ബാഹൂദര വക്ത നേത്രം പശ്യാമി ത്വം സർവതോനന്തരൂപം നാം തം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അപ്പോൾ പറയാണ് അത്യമോ അന്തമോ കാണുന്നില്ല. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, അല്ലയോ ജഗന്നാഥ. ഇപ്പൊ വിളിക്കുന്ന എന്താണ്, ജഗന്നാഥ എന്നാ വിളിക്കുന്നത്, ജഗത്തിന്റെ നാഥ, ജഗന്നാഥ വിശ്വരൂപ. അങ്ങയുടെ ശരീരത്തിൽ ഇപ്പൊ എന്താ കാണുന്നത്, എല്ലായിടത്തും എണ്ണമറ്റ കൈകള്, ഉദരങ്ങള്, വായുകള്, കണ്ണുകളൊക്കെ ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ടാണ് ആര് കാണുന്നത്, അർജുനൻ കാണുന്നത്. പിന്നെ ഇതിനൊന്നൊരു അവസാനം കാണുന്നില്ല. അതിന്റെ ആദ്യമോ മധ്യോ അവസാനം ഒന്നും ആർക്ക് കാണാൻ സാധിക്കുന്നില്ല, അർജുനന് കാണാനായിട്ട് സാധിക്കുന്നില്ല എന്ന് അർജുനൻ പറയാണ്. കിരീടിനം ഗതിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്ദം പശ്യാമി ത്വം ദുർനിരീക്ഷ്യം സമന്താ ദീപ്താനലർക്കാദിതമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പോൾ ഇവിടെ പറയാണ്, ആളിക്കത്തുന്ന അഗ്നി പോലെ അല്ലെങ്കിൽ മധ്യാഹ്ന സൂര്യൻ പോലെ. കാരണം കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു പ്രകാശം, നമ്മുടെ കണ്ണിലേക്ക് ആ പ്രകാശം അടിക്കുമ്പോൾ നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്ത പോലെയാണല്ലേ. അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണെന്ത്, അങ്ങയുടെ രൂപം. അപ്പൊ നമ്മൾ ഉച്ചയ്ക്കൊക്കെ നമ്മൾ നേരി നോക്കുമ്പോൾ നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റില്ല, അത്രയും ഇങ്ങനെ പ്രകാശം അടിച്ചിട്ട്. അതേപോലെയാണെന്ന് പറയുന്നത് ഭഗവാന്റെ ആ വിശ്വരൂപത്തിനെ കുറിച്ച് പറയണത്. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായിട്ടുള്ള ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു എന്നാണ് പറയുന്നത് ആര്, അർജുനൻ ഭഗവാന്റെ ഒപ്പം ആ തേരിൽ ഇരുന്നു കൊണ്ട് ഒരു സ്ഥലത്തിരുന്നിട്ടാണ് അർജുനൻ എന്ത് കാണുന്നത്, ഭഗവാന്റെ ഈ വിശ്വരൂപം കാണുന്നത്. അപ്പൊ ആ വിശ്വരൂപം എങ്ങനെയാണ്, എല്ലാവരും നിറഞ്ഞു നിൽക്കുന്ന ആ വിശ്വരൂപം അർജുനൻ, ആ തേജോമയമായിട്ടുള്ള രൂപം അർജുനന് കാണാനായിട്ട് സാധിക്കുകയാണ്. ഇനി എന്താ പറയുന്നത്, അർജുനൻ ആ വിശ്വരൂപം കണ്ടിങ്ങനെ
ഭഗവാനോട് പറഞ്ഞു നിൽക്കാണ്. അപ്പൊ അതിനുശേഷം അർജുനൻ എന്താ കാണുന്ന അവിടെ? അമീ ചത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാല സംഖ്യ നിപാല സംഖ്യേ ഭീഷ്മോ ദ്രോണസൂതപുത്രസ്തഥാസൗ സഹാസ്മദീയൈരപി യോധമുഖ്യൈ വക്താനി തേ ത്വരമാണാ വിശന്തി ദ്രംഷ്ടാ കരാളാനി ഭയാനകാനി കേചിത് ലഗ്ന ദശനാന്തരേഷു സംദൃശ്യന്തെ ചൂർണി തൈരത്തുമാങ്കേ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാര് ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരായവരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞറിയുന്നു. അപ്പൊ അർജുനൻ ഇങ്ങനെ ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ട് ഇങ്ങനെ ആഹ്ലാദത്തോടുകൂടി സന്തോഷത്തോടുകൂടി അതിനെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാ പറഞ്ഞതില്ലേ, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ എല്ലാവരും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാണ്. ആ വിശ്വരൂപം നിറഞ്ഞു നിൽക്കുന്നതാണ് കാണാണ്. അതിന്റെ തുടക്കവും മധ്യവും അവസാനം ഒന്നും കാണുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതിനുശേഷം അർജുനൻ നോക്കുമ്പോ എന്താ കാണുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാര്, അവരെ സഹായിക്കുന്ന രാജാക്കന്മാര്, ഭീഷ്മര്, ദ്രോണര്, കർണൻ, ഇവരൊക്കെ പിന്നെ അവരുടെ, അതായത് പാണ്ഡവരുടെ യോദ്ധാക്കളിൽ പ്രമുഖരായിട്ടുള്ളവരും എല്ലാവരും അർജുനൻ കാണാണ് ഭഗവാന്റെ ഭീകരമായിട്ടുള്ള ആ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ പ്രവേശിക്കുന്നതായിട്ടാണ് അർജുനൻ കാണുന്നത്. മാത്രമല്ല അവിടെ എന്ത് സംഭവിക്കാണ്? ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞറിയുന്നു. അപ്പൊ ഇതുവരെ ദ്രംഷ്ട ഉണ്ടായിരുന്നില്ലേ ഭഗവാൻ? അപ്പൊ ഇവിടെ എന്താണ്? അർജുനൻ നോക്കിയപ്പോ ദ്രംഷ്ടകളും വന്നു. അപ്പൊ ഭഗവാന്റെ ആ രൂപത്തിന്റെ ഗതി പതുക്കെ അങ്ങോട്ട് മാറി. അർജുനൻ ഇങ്ങനെ ആദ്യം കാണുമ്പോ ദ്രംഷ്ട ഉണ്ടല്ലോ, ഭയങ്കര ഉത്സാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടിയാണ് അർജുനൻ ഇങ്ങനെ ഭഗവാന്റെ രൂപത്തെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ ഇപ്പൊ നോക്കിയപ്പോ എന്തായി? ദ്രംഷ്ടകൾ വന്നു. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് അവരുടെ ശിരസ്സുകളെ ചതഞ്ഞറിയാനായിട്ട് തുടങ്ങി. അപ്പോ അത് കണ്ടപ്പോ അർജുനൻ എന്തായി? പേടിയായി. അപ്പൊ അർജുനൻ ഇവിടെ എന്താ ചോദിക്കുന്നത്? ആഖ്യാഹിമേകോ ഭവാനുഗ്രരൂപോ നമോസ്തു തേ ദേവവര പ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവാ പ്രവൃത്തിം. ദേവാതിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ. ആദി പുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ ആ ഉഗ്രരൂപമായിട്ടാണ് ഇപ്പൊ ആര് വന്നിരിക്കുന്നത്? ഭഗവാനെ കാണുന്നത്. ഭഗവാൻ ഉഗ്രരൂപത്തിലാണ്. അപ്പോ ആദ്യം വിശ്വരൂപം ഭയങ്കര സന്തോഷത്തിലാണ് അർജുനൻ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ ദ്രംഷ്ടകൾ വന്നിട്ട് ഭഗവാന്റെ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് പതുക്കെ മാറ്റി ഭഗവാൻ. അപ്പൊ അർജുനന് പേടിയായി. അർജുനൻ എന്താ ചോദിക്കുന്നത്? ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. അങ്ങേ പ്രണമിക്കുവാണ് ഞാൻ. അങ്ങ് എന്നിൽ കനിയണമേ. ആ പരമപുരുഷനായിട്ടുള്ള ആദി പുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയ കൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തേ ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യവസ്ഥിത പ്രത്യനികേഷു യോധ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു. ഭഗവാൻ എന്താ പറഞ്ഞത്? അപ്പോ സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. അപ്പൊ ഞാൻ ആരാണ്? കാലമാണ് ഞാൻ. സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽപ്പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. അപ്പൊ ഭഗവാൻ പറയാണ്, ഞാൻ എന്താണ് രൂപത്തിലാണ് വന്നിരിക്കുന്നത്? കാലരൂപത്തിൽ അവതരിച്ചിരിക്കുന്നതാണ് ഞാൻ. എന്തിനാ വന്നിരിക്കുന്നത്? സമസ്ത ലോകങ്ങളെയും സംഹരിക്കാൻ. ഈ ജനങ്ങളെയെല്ലാം, നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട എല്ലാവരും കൊല്ലപ്പെടും. അതിനു വേണ്ടിയിട്ടാണ് ആര് വന്നിരിക്കുന്നത്? ഞാൻ വന്നിരിക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്. എന്നിട്ട് പറയാണ്, തസ്മാത്മുത്തിഷ്ഠ യശോലഭസ്സോ ജിത്വാ ശത്രുൻ പുംക്ഷ രാജ്യം സമൃദ്ധം മയൈവൈതേ നിഹത പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേ ഉള്ളൂ. സവ്യസാചിൻ. അർജുനനെ വിളിക്കാണ് സവ്യസാചിൻ എന്ന് വിളിക്കുന്നത്. അതായത് അമ്പെയ്യുന്നതിൽ വിദഗ്ധനായതുകൊണ്ട് അർജുനനെ വിളറിയാണ്. അതായത് ശത്രു സംഹാരത്തിന് കഴിവുള്ളവനാണ് അർജുനൻ എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ അർജുനനോട് പറയാണ്, ഞാൻ എല്ലാവരെയും ഓൾറെഡി വധിച്ചു കഴിഞ്ഞു. അപ്പൊ നീ എന്ത് ചെയ്യാ? നീ എഴുന്നേറ്റ് പൊരുതി യശസ് നേടാൻ തയ്യാറാകുക. അപ്പൊ അർജുനൻ ഇവിടെ ഒരു ഉപകരണം മാത്രമാണ്. ഭഗവാൻ എല്ലാവരും ഓൾറെഡി വധിച്ചു കഴിഞ്ഞു.
നീ ഇപ്പൊ എന്താണ് ഒരു ഉപകരണം മാത്രമാണ്. അതുകൊണ്ട് നീ എഴുന്നേറ്റ് വെറുതെ എന്ത് ചെയ്യുക, ആക്ട് ചെയ്താൽ മതി. നീ യശസ് നേടാനായിട്ട് തയ്യാറായിക്കൊള്ളൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ. സവ്യസാചീൻ എന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനായിട്ട് യശസ് നേടാൻ തയ്യാറാകൂ എന്നാണ് പറയുന്നത്. അപ്പൊ അർജുനൻ ഇതുകൂടി കേട്ടപ്പോൾ എന്തായി? ആകെ വിഷമായി. അപ്പൊ അർജുനൻ എന്താ ഇനി പറയുന്നത്? സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനത മഹിമാനം തവേദം മയാ പ്രമാതാത് പ്രണയേന വാപി യച്ചാവഹാസാർത്ഥമസത്കൃതോസി വിഹാര ശയ്യാസന ഭോജനേഷു ഏകോ തവാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ ത്വമഹമപ്രമേയം. അപ്പൊ അർജുനൻ പറയാണ്, അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പോലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ ഞാൻ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്. ഇപ്പൊ ഇതൊക്കെ കേട്ടോടി അർജുനൻ ആകെ വിഷമായി. അർജുനൻ എന്താ പറയുന്നത്? അങ്ങയുടെ മഹത്വം എന്തെന്ന് മനസ്സിലാക്കാതെ സുഹൃത്ത് മാത്രമാണെന്ന് കരുതിയിട്ട് ഞാൻ അങ്ങയെ എന്തൊക്കെ വിളിച്ചു? കൃഷ്ണ, യാദവ, ചങ്ങാതി എന്നെല്ലാം വിളിച്ചു. അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു. പിന്നെ മാത്രല്ല, തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും. അപ്പൊ അർജുനനും ഭഗവാനും പാണ്ഡവരും തമ്മിലുള്ള ബന്ധം എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവർ തമ്മിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഒരുമിച്ച് കിടക്കുന്നു. ഇതൊക്കെ കിട്ടാനായിട്ട് ഇത്തരത്തിലുള്ള ഭാഗ്യം ആർക്ക് കിട്ടിയിട്ടുള്ളൂ? പാണ്ഡവർക്കാണ് കിട്ടിയിട്ടുള്ളത്. അത്രയും പാണ്ഡവരോട് ആ സ്നേഹമുള്ളവനാണ് ആര്? ഭഗവാൻ. അങ്ങനത്തെ സമയത്തൊക്കെ ഭഗവാൻ അർജുനൻ എന്താ പറയണത്? അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ ഞാൻ അപഹസിച്ചിട്ടുണ്ടെന്നാണ് ആര് പറയണത്? അർജുനൻ പറയുന്നത്. അച്യുത എന്നാ വിളിക്കുന്നവിടെ. അച്യുത, അങ്ങയെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതുവരെ ഈ ഇത്തരത്തിൽ ചെയ്ത കാര്യങ്ങൾ എല്ലാം ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പോ ഭഗവാൻ ഇത് കേട്ടപ്പോ എന്ത് മനസ്സിലായി? അർജുനനാകെ പേടിച്ച് പാകായിട്ടിരിക്കുകയാണെന്നുള്ളത് ഭഗവാന് മനസ്സിലായി. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? മാതേ വ്യഥ്യാമാച്ച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീ തൃങ്കമേദം വ്യപേതപീപീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ അർജുനന്റെ ഈ സംസാരം കേട്ടപ്പോ ഭഗവാന് മനസ്സിലായി അർജുനൻ ആകെ പേടിച്ചു പാകായിരിക്കുന്നു. അപ്പൊ പറയാണ്, നീ എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അത് ഇതോടെ തീരട്ടെ. ഇനി നിനക്ക് എന്താവാം? നീ ഭക്തനായ നീ സ്വസ്ഥത കൈവരിക്കൂ. നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായിട്ട് നിനക്കിപ്പോ നീ ആഗ്രഹിക്കുന്ന രൂപം നിനക്ക് കാണാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. സഞ്ജയൻ പറയാണ്, സഞ്ജയ ഉവാച ഇത്യർജുനം വസുദേവസ്തോക്ത സ്വകം രൂപം ദർശയാമാസ ഭൂയ ആശ്വാസയാമാസ ചാപീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപൂർ മഹാത്മാ. സഞ്ജയൻ പറഞ്ഞു, ധൃതരാഷ്ട്രോട് പറയാണ്, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? അങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ സാധാരണ രൂപം, ചതുർഭുജ രൂപം ഭഗവാൻ കാണിച്ചു കൊടുത്തു. കാരണം ഏറ്റവും കൂടുതൽ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് ഭഗവാൻ എല്ലാവർക്കും കാണാൻ സാധിക്കില്ല. ഭഗവാൻ എല്ലാവരും അറിയുന്നതും കാണുന്നതും എങ്ങനെയാണ്? ചതുർഭുജനായിട്ടാണ് അറിയുന്നത്. അത്രയും ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ എങ്ങനെ അറിയുള്ളൂ? ശ്രീകൃഷ്ണനായിട്ട് അറിയാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്കെല്ലാം ഭഗവാൻ എങ്ങനെ അറിയുന്നത്? ചതുർഭുജനായിട്ട്, വിഷ്ണുവായിട്ട്, നാരായണ രൂപത്തിലാണ് അറിയുന്നത്. അപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? തന്റെ യഥാർത്ഥമായിട്ടുള്ള ആ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്താനായിട്ട് ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ ആദ്യം ചതുർഭുജ രൂപത്തിൽ വന്നു. അതിനുശേഷം ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന്റെ ഇരു കൈകളോട് കൂടിയ സാധാരണ രൂപം, ശ്രീകൃഷ്ണ രൂപം അർജുനന് ഭഗവാൻ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. 2 ശ്ലോകം കൂടി ഇതിന്റെ ഇടയിലുണ്ട്, അതും കൂടി പറഞ്ഞിട്ട് പോവാം. അപ്പൊ എന്നിട്ട് ഭഗവാൻ പറയുന്നുണ്ട്,
അപ്പൊ ഭഗവാൻ പറയാണ് ശ്രീ ഭഗവാൻ ഉവാച സുദുർദശമിതം രൂപം ദൃഷ്ടവാനാസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശന കാംക്ഷിണഃ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പൊ ഭഗവാൻ ഇപ്പൊ ഏത് രൂപത്തിലാണ് അർജുനന്റെ മുന്നിൽ നിൽക്കുന്നത്? രണ്ട് കൈകളോടും കൂടി ഈ രണ്ട് കൈകളോട് കൂടിയ രൂപത്തിൽ അല്ലെ? ശ്രീകൃഷ്ണ രൂപത്തിൽ. രൂപത്തിൽ ശ്രീകൃഷ്ണ രൂപത്തിൽ. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം, ശ്രീകൃഷ്ണ രൂപം കാണാനായിട്ട് വളരെ പ്രയാസമുള്ളതാണ്. ദേവന്മാര് പോലും എന്താണ് എന്റെ ഈ പ്രിയതരമായ രൂപത്തെ കാണാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പൊ ദേവന്മാർക്ക് പോലും എന്തിനുള്ള അവസരം കിട്ടുന്നില്ല? ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തില് രണ്ട് കൈകളോട് കൂടിയ ആ ശ്രീകൃഷ്ണ രൂപത്തിൽ കാണാനായിട്ട് അവസരം കിട്ടുന്നില്ല. അപ്പോ ഭഗവാനെ ഏറ്റവും എല്ലാവരും കാണുന്നത് ഏത് രൂപത്തിലാണ്? നാരായണ രൂപത്തിലാണ് അധികം കാണാൻ സാധിക്കുന്നത്. ശ്രീകൃഷ്ണ രൂപത്തിലുള്ള ദർശനം എന്ന് പറയുന്നത് സുദുർദശമിതം രൂപം എന്ന് പറയുന്നത് അത്രയും സുദുർദശമായിട്ട് ആ രൂപം ദർശിക്കാനായിട്ട് വളരെ പ്രയാസമുള്ളതാണെന്നാണ് ആരുടെ പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭക്തിയോടുകൂടി, ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തിൽ കാണാൻ സാധിക്കുള്ളൂ. ഭഗവാൻ അവതരിക്കുന്ന സമയത്ത്, അതായത് ദേവകി മാതാവിയുടെ ഗർഭത്തിലായിരിക്കുമ്പോ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിക്കും എന്നുള്ള ധാരണയില് എല്ലാ ദേവീ ദേവതകളും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നെന്നാണ് പറയുന്നത്. കാരണം ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്, ഭഗവാൻ ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാന്റെ ദർശനം കിട്ടാൻ വേണ്ടിയിട്ട് സ്വർഗത്തിൽ നിന്ന് എല്ലാ ദേവീ ദേവതകളും ഇറങ്ങി വന്നു എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. കാരണം ഭഗവാന്റെ ദർശനം കിട്ടാനായിട്ട്. അപ്പൊ ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തിലെ ദർശനം കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. കൃഷ്ണന്റെ ആ ദിവ്യജ രൂപം കാണാനായിട്ട് ബ്രഹ്മാവും ശിവനും ഉൾപ്പെടെ എല്ലാവരും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരാണെന്നുള്ളതാണ് ഇതില് പറയുന്നത്. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദൃഷ്ടം ച തത്വേന പ്രവിഷ്ടും ച പരം തപ. എന്താ ഇവിടെ പറയുന്നത്? പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കണ്ട മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുള്ളൂ. ഈ മാർഗത്തിലൂടെ മാത്രമേ എന്നിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാനെ ഇപ്പൊ കണ്ട ഈ രൂപത്തിൽ, ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാനെ കാണണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ കാണണമെങ്കിലും അറിയണമെങ്കിലും ഏകാഗ്രമായ ഭക്തി, ഭഗവാനില് ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭക്തിയിലൂടെ മാത്രമേ, ഏകാഗ്രമായ ഭക്തി, ഭഗവാനിലുള്ള ആ ഏകാഗ്രമായ ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ ഇപ്പോ ഈ കാണുന്ന രൂപത്തിൽ, ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാനെ കാണാനും അറിയാനും സാധിക്കുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് ഭഗവാൻ പറയുന്നു. വേറെ ഒരു വഴി നമുക്കില്ല, ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഇത് ഒരു കനകദാസ് എന്ന് പറഞ്ഞ ഒരു ഭക്തന്റെ കഥയാണ് ഈ പറയുന്നത്. അപ്പൊ അദ്ദേഹം ഉടുപ്പി, ഈ പിക്ചർ കണ്ട മനസ്സിലായി ഇത് എവിടത്തെയാണെന്ന്? ഉടുപ്പി കൃഷ്ണനാണിത്. അപ്പൊ അദ്ദേഹം ഉടുപ്പി കൃഷ്ണന്റെ ഒരു ഭക്തനായിരുന്നു. ആര്? കനകദാസ്. അപ്പൊ ഈ ഉടുപ്പി ക്ഷേത്രത്തിലൊരു നിയമം എങ്ങനെയാണെന്ന് വെച്ചാല്, ആ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധാരണക്കാർക്ക്, അതായത് അഭക്തന്മാർക്ക് അവിടേക്ക് പ്രവേശനമില്ല. ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. അവിടെ ബ്രാഹ്മണർക്ക് മാത്രമേ, അതായത് ഉയർന്ന കുലത്തിലുള്ളവർക്ക്, ബ്രാഹ്മണർക്ക് മാത്രമേ എന്തുള്ളൂ? അമ്പലത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. മറ്റുള്ള സാധാരണക്കാർക്ക് അമ്പലത്തിലേക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇദ്ദേഹം ഭഗവാന്റെ ഭയങ്കര ഭക്തനാണ്. കാരണം അവിടെ പറയുന്നത് എന്താണ്? ഭഗവാൻ പവിത്രമായിട്ടുള്ളതാണ്. അപ്പൊ പവിത്രതയോടുള്ള ഒരു പരിശുദ്ധര് മാത്രമേ അമ്പലത്തിന്റെ അകത്തേക്ക് കയറാൻ സാധിക്കുള്ളൂ എന്നാണ് അവിടെ പറയുന്നത്. അപ്പോ അപ്പൊ ഇവിടെയുള്ള മറ്റുള്ളവർക്കൊക്കെ ഭഗവാന്റെ ദർശനം എടുക്കാനായിട്ട് ഭഗവാന്റെ വിഗ്രഹത്തിന്റെ പിന്നിൽ എന്തുണ്ട്? ഒരു ചെറിയൊരു ജനല്. അപ്പൊ അതിലൂടെയാണ് മറ്റുള്ളവരൊക്കെ ഭഗവാന്റെ ദർശനം എടുക്കുക. അത് ആ ജനല് പുറത്തു നിന്ന് അതിൽ കൂടെ കാണാനായിട്ട് സാധിക്കും. പുറത്തു കൂടെ ആ ജനലിൽ കൂടെ. അപ്പൊ ഭഗവാന്റെ ഏത് സൈഡാ കാണാ? ബാക്ക് സൈഡ്. അപ്പൊ മറ്റുള്ളവർക്കൊക്കെ ഭഗവാന്റെ ദർശനം കിട്ടുന്ന ഏതാണ്? ബാക്ക് ഭാഗമാണ് കിട്ടുക. ബ്രാഹ്മണന്മാർക്ക് മാത്രമാണ് ഉള്ളിലേക്ക് കടന്നിട്ട് ഭഗവാന്റെ തിരുമുഖം ദർശിക്കാനായിട്ട് സാധിക്കുക. അപ്പൊ ഈ കനകദാസ് ഭഗവാന്റെ ഭക്തനാണ്. അദ്ദേഹത്തിന് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. അപ്പൊ അദ്ദേഹം എന്നും എന്ത് ചെയ്യും? അമ്പലത്തില് ഭഗവാന്റെ
ഭഗവാന്റെ ദർശനം എടുക്കാനായിട്ട് ബാക്കിൽ ആ ജനലിന്റെ ഭാഗത്ത് നിന്നിട്ടാണ് കാണുന്നത്. അപ്പൊ ഭഗവാന്റെ തിരുമുഖം കാണുന്നില്ല. പക്ഷെ എന്നാലും അദ്ദേഹം എന്ത് ചെയ്യും? എന്നും ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് കീർത്തനങ്ങൾ ചൊല്ലും. കനകദാസ് എന്നും ഭഗവാനെ കീർത്തിച്ച് കീർത്തനങ്ങൾ ചൊല്ലും. അപ്പൊ എന്നും അദ്ദേഹം പ്രാർത്ഥിക്കും, എന്നാണ് എനിക്ക് ഭഗവാന്റെ തിരുമുഖം ഒന്ന് കാണാൻ സാധിക്കുക. പക്ഷേ ഭഗവാന്റെ തിരുമുഖം കാണാനായിട്ട് അവസരം കിട്ടുന്നില്ല. അങ്ങനെ ഒരു ദിവസം കരഞ്ഞ് പ്രാർത്ഥിച്ച് ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് ഇങ്ങനെ കീർത്തനങ്ങൾ ചൊല്ലാണ്. അപ്പൊ പെട്ടെന്ന് എന്ത് ചെയ്തു? അങ്ങനെ ഭഗവാന്റെ ബാക്ക് സൈഡിലെ കാണാം. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയപ്പോ പെട്ടെന്ന് എന്ത് ചെയ്യാണ്? ഭഗവാൻ ഇങ്ങനെ ഇരിക്കുന്ന ഭഗവാൻ പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞു. ഭഗവാൻ എന്ത് ചെയ്തു? കനകദാസിന് ദർശനം കൊടുത്തു. അപ്പോ അങ്ങനെ ഭഗവാന്റെ തിരുമുഖം കാണാനായിട്ടുള്ള ഭാഗ്യം ആർക്ക് കിട്ടി? കനകദാസിന് കിട്ടി. അപ്പോ ആ ഭക്തൻ, അതായത് ഭക്തിയിലൂടെ മാത്രമേ അറിയാനായിട്ട് സാധിക്കുള്ളൂ, ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഒരു ഭക്തന് ഭഗവാൻ എന്തും ചെയ്യും. ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യും? ഇപ്പോഴും നമുക്കറിയാം, ഉടുപ്പി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ദർശനം എടുക്കുന്നത് നമ്മൾ എങ്ങനെയാണ്? തിരിഞ്ഞിട്ടാണല്ലേ ദർശനം കിട്ടുന്നത് നമുക്ക്. അപ്പൊ അത് അങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. വിശ്വരൂപം മറിച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? വിശ്വരൂപം മാറ്റി ഭഗവാൻ ശ്രീകൃഷ്ണൻ, പിന്നെ കൃഷ്ണൻ എന്ത് ചെയ്തു? ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപം കൈക്കൊണ്ടു. അതിനുശേഷം ആരായി? ദ്വിഭുജ രൂപത്തിൽ ശ്രീകൃഷ്ണനായിട്ട് ഭഗവാൻ വന്നു. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും ആദിമമായ ദ്വിഭുജ ശ്രീകൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങളിൽ സാഹിത്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഈ ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാൻ, അതായത് ഭഗവാൻ വിഷ്ണു, ഭഗവാൻ നാരായണൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാം. മത്കർമ്മ കൃന്മത് പരമോ മത്ഭക്ത സംഘവർജിതഃ നിർവൈര സർവഭൂതേഷു യസാ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പോൾ എന്താ പറയണത്? എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക, ഭഗവാനെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് കരുതുക, സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. അങ്ങനെ ചെയ്യുന്ന ഭക്തന് എന്ത് സാധിക്കും? നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ അതിൽ തന്നെ എന്ത് വേണം? കാമ്യകർമ്മങ്ങൾ ഇല്ലാതാക്കണം, ഊഹാപോഹങ്ങളുടെ മാലിന്യം ഇല്ലാതാക്കുക, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക, ജീവിതത്തിന്റെ പരമലക്ഷ്യം ആരാക്കി മാറ്റുക? ഭഗവാനാക്കി മാറ്റുക. എല്ലാത്തിനോടും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. കാരണം എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. അപ്പൊ എല്ലാവരോടും സുഹൃത്ത് രൂപേണ പെരുമാറുക ചെയ്യുന്ന ഭക്തന് നിശ്ചയമായിട്ടും എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് അധ്യായം വിശ്വരൂപം, നല്ലൊരു അധ്യായല്ലായിരുന്നു വിശ്വരൂപം? നല്ലൊരു അധ്യായല്ലേ ഭഗവാന്റെ വിശ്വരൂപം. അപ്പൊ വിശ്വരൂപം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം, നമ്മളെ പോലുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞത് അതാണ്. എന്ത്? വിശ്വരൂപം എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതല്ല. അത് ഭഗവാൻ അത് കാണിച്ചു, അത് കണ്ടു, അത് കഴിഞ്ഞു. പക്ഷേ മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങൾ എവിടെയുണ്ട്? വൈകുണ്ഠ ലോകങ്ങളില് നിലനിൽക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ ഏത് രൂപത്തെ, ഭഗവാന്റെ ഏത് രൂപത്തിലാണോ, ഏത് അവതാരത്തെയാണോ നമ്മൾ ആരാധിക്കുന്നത്, നമ്മൾ ആ ലോകത്തിലേക്ക് പോകുക. ഇപ്പൊ നമ്മൾ പാർത്ഥസാരഥി രൂപത്തെ നമ്മൾ ആരാധിച്ചാല് പാർത്ഥസാരഥിയുടെ ലോകത്തിലേക്ക് പോകും. ഇപ്പൊ നമ്മൾ ശ്രീരാമസ്വാമി ആരാധിച്ചാൽ ശ്രീരാമന്റെ ലോകത്തിൽ പോകും. അതേപോലെ തന്നെ ഏത് ഭാവന രൂപത്തിലാണെങ്കിൽ വാമനന്റെ ലോകത്തിൽ പോകും. അതായത് നമ്മൾ ഏത് ഭാവത്തിലാണോ, ഏത് ഭഗവാന്റെ കുറെ രൂപങ്ങളുണ്ടല്ലോ, അതിൽ ആരെയാണോ നമ്മൾ ആരാധിക്കുന്നത്, നരസിംഹദേവൻ ആരാധിച്ചാൽ നരസിംഹ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലോകങ്ങളുണ്ട് അവിടെ. അപ്പൊ അവിടേക്കാണ് നമ്മൾ പോകുക. ഭഗവാൻ കൃഷ്ണൻ ആരാധിച്ചാൽ നമ്മൾ എവിടേക്ക് പോകും? വൈകുണ്ഠ ലോകത്തിന്റെ മുകളിലാണ് ആരിയ്ക്കുന്നത്? ഭഗവാൻ കൃഷ്ണൻ ഇരിക്കുന്നത്. അപ്പൊ വൈകുണ്ഠ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അങ്ങനെ എവിടെ ചെന്നാലും നമുക്ക് എന്താണ്, നമ്മൾ എല്ലാവരും ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് മുകളിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. അപ്പൊ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ? ഇതിലും നമുക്ക് എന്താ പറഞ്ഞിരുന്നത്? ഭക്തിയിലൂടെ മാത്രമേ